ആത്മാർത്ഥമായി ഈ വേദിയിലേക്ക് സ്വാഗതം. ഭാരതീയ ജനതാ പാർട്ടിയുടെ എന്നല്ല, കേരളീയ പൊതുസമൂഹത്തിലെ തന്നെ ഏറ്റവും പ്രായമേറിയ ഗുരു തുല്യനായ മാന്യ ശ്രീ അയ്യപ്പൻപിള്ള സാർ, അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പാർട്ടിയുടെ നേതാക്കൾ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഈ ചടങ്ങിന് വേണ്ടി മാത്രം എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഹൃദയംഗമായി സ്വാഗതം ചെയ്യുന്നു. മാധ്യമ സുഹൃത്തുക്കളെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർത്തകൾ കവർ ചെയ്യാനെത്തിയിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ചടങ്ങിൽ നിന്ന് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന അധ്യക്ഷന് സ്വീകരണം നൽകുന്നത് ഇപ്പോൾ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ സ്വീകരിക്കും. അതിനുശേഷം സംസ്ഥാന അധ്യക്ഷൻ്റെ മറുപടി പ്രസംഗത്തിന് ശേഷമാണ് മറ്റ് നേതാക്കന്മാർ സ്വീകരിക്കുക. ആദ്യത്തെ ഔപചാരികമായിട്ടുള്ള സ്വീകരണം, രണ്ട് സ്വീകരണങ്ങളാണ് വേദിയിൽ ഉള്ള നേതാക്കന്മാർ പ്രത്യേകിച്ച് നടത്തുക. ആദ്യത്തെ സ്വീകരണം പാർട്ടിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് ശ്രീ എച്ച് രാജയും കേന്ദ്ര മന്ത്രിസഭയെ പ്രതിനിധീകരിച്ച് ശ്രീ വി മുരളീധരൻ അവർകളും, NDA പ്രതിനിധീകരിച്ച് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി കൺവീനർ ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയും ചേർന്ന് ആദ്യം സംസ്ഥാന അധ്യക്ഷൻ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ആദ്യത്തെ സംസ്ഥാന അധ്യക്ഷനെ പ്രതിനിധീകരിച്ച് ശ്രീ ഒ രാജഗോപാലും ചേർന്ന് വലിയ ഹാരം സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രനെ ചാർത്തിക്കൊണ്ട് ആദ്യത്തെ സ്വീകരണം താമരഹാരം ചാർത്തുന്നതിനായി ശ്രീ എച്ച് രാജ, ശ്രീ വി മുരളീധരൻ, ശ്രീ തുഷാർ വെള്ളാപ്പള്ളി, ശ്രീ ഒ രാജഗോപാൽ എന്നിവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. വന്ദേ ഭാരത് മാതാകേ, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. അടുത്ത സ്വീകരണം പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ പി കെ കൃഷ്ണദാസ്, അതോടൊപ്പം തന്നെ ശ്രീ സി കെ പത്മനാഭൻ, ശ്രീ കെ രാമൻപിള്ള, ശ്രീ പി പി മുകുന്ദൻ അവർകൾ ചേർന്ന് അടുത്ത സ്വീകരണം നൽകുകയാണ്. സ്വീകരണം നൽകുന്നവർ ഒഴികെയുള്ള ബാക്കിയുള്ള ആൾക്കാർ ഒതുങ്ങി നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ പി കെ കൃഷ്ണദാസ്, ശ്രീ പി കെ കൃഷ്ണദാസ്, ശ്രീ സി കെ പത്മനാഭൻ, ശ്രീ കെ രാമൻപിള്ള, ശ്രീ പി പി മുകുന്ദൻ തുടങ്ങിയവർ ചേർന്നാണ് ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ രാമൻപിള്ള അവരെ, ശ്രീ കെ രാമൻപിള്ള സാർ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രനെ സ്വീകരിക്കുന്നത്. അഭിവാദ്യങ്ങൾ, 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 കെ സുരേന്ദ്രന് അഭിവാദ്യങ്ങൾ, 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 സംസ്ഥാന അധ്യക്ഷന് അഭിവാദ്യങ്ങൾ. നമ്മുടെ അനുമോദനം സ്വീകരണം കഴിഞ്ഞു. അത് കഴിഞ്ഞ അനുമോദന പ്രസംഗമാണ്. അനുമോദന പ്രസംഗത്തിനായി പാർട്ടിയുടെ 6 വർഷക്കാലം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന ചുമതലയിലിരിക്കുകയും അതിനെ തുടർന്ന് രാജ്യസഭയിലേക്ക് MP ആകുകയും ഇന്ന് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കേരളത്തിൻ്റെ പ്രതിനിധിയായി, കേരളത്തിലെ 3.25 കോടി മലയാളിക്ക് അഭിമാനിയായി അഭിമാനിക്കാൻ അർഹതയുള്ള വ്യക്തിത്വമായി മാറിക്കഴിഞ്ഞ പാർട്ടിയുടെ സമാരാധ്യനായിട്ടുള്ള മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ വി മുരളീധരൻ അവർകൾ ആദ്യം അനുമോദന പ്രസംഗം നടത്തുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മുൻപിൽ നിൽക്കുന്നവർ മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കെ സുരേന്ദ്രൻ അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി ശ്രീ എച്ച് രാജ അവർകൾ, പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ രാജേട്ടൻ ശ്രീ ഒ രാജഗോപാൽ അവർകൾ, ശ്രീ
കെ രാമൻപിള്ള അവർ, ശ്രീ സി കെ പത്മനാഭൻ അവർ, പാർട്ടിയുടെ മുൻ സംസ്ഥാന സംഘടനാ സെക്രട്ടറിയായിരുന്ന ശ്രീ പി പി മുകുന്ദേട്ടൻ, ദീർഘകാലം പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായി ഇപ്പോഴും സജീവമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുന്ന ശ്രീ കെ അയ്യപ്പൻപിള്ള സാർ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സംസ്ഥാന കൺവീനർ ബി ഡി ജെ എസിന്റെ അധ്യക്ഷൻ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർ, ശ്രീ കൃഷ്ണദാസ് ജി അപ്പുറത്ത് പോയിരിക്കുന്നത്, ശ്രീ പി കെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ പി കെ കൃഷ്ണദാസ് ജി ഇവിടെ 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 ഇന്ന് ഇവിടെ പ്രഖ്യാപനം, ഇതിന്റെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് അനൗൺസ്മെന്റ് കേട്ടു നിയുക്ത പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ 15-ാം തീയതി രാവിലെ ശ്രീ കെ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിച്ചപ്പോ ആ നിമിഷം മുതൽ കെ സുരേന്ദ്രൻ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റാണ്. അതുകൊണ്ട് അദ്ദേഹം നിയുക്ത പ്രസിഡന്റ് അല്ല, അദ്ദേഹം 15-ാം തീയതി തൊട്ട് തന്നെ പ്രസിഡന്റായി. അദ്ദേഹം ഇന്ന് തിരുവനന്തപുരത്ത് പാർട്ടി ഓഫീസിൽ ചുമതലയെടുക്കാൻ വരുന്നു എന്നുള്ള സന്ദർഭത്തിലാണ് ഈ സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിന്റെ വളർച്ചയുടെ തുടക്കം കുറിച്ച നേതാക്കന്മാരാണ് വേദിയിലിരിക്കുന്നത്. അത് രാജേട്ടൻ തൊട്ട് കൃഷ്ണദാസ്ജി വരെയുള്ള ആളുകൾ. ആ കാലത്ത് സംഘടനാ സെക്രട്ടറിയായി പ്രവർത്തിച്ച ശ്രീ പി പി മുകുന്ദേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ. ഞാൻ സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിഞ്ഞതിന് ശേഷം ശ്രീ കുമ്മനം രാജേട്ടൻ സംസ്ഥാന അധ്യക്ഷനായപ്പോ ഞാൻ ആ മാറ്റത്തെ വിലയിരുത്തിക്കൊണ്ട് ഞാൻ ചില മാധ്യമ പ്രവർത്തകരോട് ഉൾപ്പെടെ സൂചിപ്പിച്ചിരുന്നു, കേരളത്തിന് ആദ്യമായിട്ട് പ്രസിഡന്റ് ആയതിന് ശേഷം ജനങ്ങൾ അറിയുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രസിഡന്റായപ്പോൾ ഉണ്ടായിരുന്ന സ്ഥിതി. ഭാരതീയ ജനസംഘം കേരളത്തിലെ വലിയ പാർട്ടിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജേട്ടനെ പോലെയുള്ള ആളുകൾ പ്രസിഡന്റായപ്പോ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റായി വരുമ്പോ ഒ രാജഗോപാൽ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ദീർഘകാലം ഭാരതീയ ജനസംഘത്തെ സംസ്ഥാനത്തും ദേശീയ തലത്തിലും നയിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ എങ്കിൽ പോലും കേരളത്തിലെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടനാ നേതാവ് എന്നുള്ള നിലയിൽ മാത്രം കണ്ടിരുന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും. കുമ്മനം രാജശേഖരൻ ജി, അദ്ദേഹം പ്രസിഡന്റായപ്പോൾ വന്ന ഒരു വലിയ വ്യത്യാസം, പ്രസിഡന്റ് ആകുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ നിരവധി പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അതിന് നേതൃത്വം വഹിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ അറിയപ്പെടുന്ന ഒരു ജനകീയനായിട്ടുള്ള നേതാവ്, അങ്ങനെ ഒരു നേതാവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നത് ആദ്യമായിട്ട് ശ്രീ കുമ്മനം രാജേട്ടൻ പ്രസിഡന്റായപ്പോഴാണ്. പക്ഷെ ഇന്ന് അതിനേക്കാൾ ഒരു പടി മുന്നോട്ട് കടന്നുകൊണ്ട് ശ്രീ കെ സുരേന്ദ്രൻ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയെ നയിക്കാൻ എത്തുമ്പോൾ അത് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്കാർക്ക് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്കടക്കം കേരളത്തിലെ ഗ്രാമാന്തരങ്ങളിൽ സുപരിചിതമായിട്ടുള്ള ഒരു നേതാവ് ഭാരതീയ ജനതാ പാർട്ടിയെ നയിക്കാൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് എത്തുകയാണ്. രാഷ്ട്രീയത്തിന്റെ കുതന്ത്രങ്ങൾ ഉൾപ്പെടെ ആ കുതന്ത്രങ്ങൾ, എതിരാളികൾ പ്രയോഗിക്കുന്ന കുതന്ത്രങ്ങൾ, ആ കുതന്ത്രങ്ങൾക്ക് അർഹിക്കുന്ന മറുപടി നൽകാൻ കഴിയുന്ന ഒരു നേതാവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് എത്തുകയാണ്. 3 ആഴ്ചയിലേറെക്കാലം ഈ കേരളത്തിലെ സാധാരണക്കാരന്റെ അവന്റെ വിശ്വാസങ്ങളെ, ആ വിശ്വാസങ്ങളെ ചവിട്ടിമെതിക്കാൻ കേരള സർക്കാർ ശ്രമിച്ചപ്പോ അതിനെ നേരിട്ട് കൊണ്ട് 3 ആഴ്ചയിലേറെക്കാലം ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള നേതാവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് എത്തുകയാണ്. ഇതൊരു പുതിയ യുഗത്തിന്റെ പിറവിയായിട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുകയാണ്, പുതിയൊരു കാലഘട്ടത്തിന്റെ പിറവിയായിട്ട് കാണാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ന് രാജ്യം മുഴുവൻ മാറ്റത്തിന്റെ ഒരു പാതയിലാണ്. നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ 6 വർഷക്കാലമായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ ഈ കഴിഞ്ഞ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിലെ 70 കൊല്ലക്കാലത്തിനിടയിൽ
കഴിഞ്ഞ കാലങ്ങളിൽ ഭരിച്ച സർക്കാരുകൾ ചെയ്യാൻ ആഗ്രഹിച്ച് നടപ്പിലാക്കാൻ കഴിയാത്ത നിരവധി കാര്യങ്ങളാണ് കഴിഞ്ഞ 6 വർഷക്കാലത്തിനിടയിൽ നടപ്പിലാക്കിയത്. അത് 370-ാം വകുപ്പാണെങ്കിലും പൗരത്വ ഭേദഗതിയാണെങ്കിലും, പൗരത്വ ഭേദഗതിയെ ഇപ്പൊ എതിർക്കുന്ന കോൺഗ്രസ്സുകാര് മഹാത്മാഗാന്ധി തൊട്ട്, ജവഹർലാൽ നെഹ്റു തൊട്ട്, ലാൽ ബഹദൂർ ശാസ്ത്രി തൊട്ട്, മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാർ ആവർത്തിച്ചു പറഞ്ഞ കാര്യമാണ് ഇന്ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നടപ്പിലാക്കിയിട്ടുള്ളത്. കെ കരുണാകരൻ തൊട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് വിജയരാഘവൻ വരെയുള്ള ആളുകൾ ഉൾപ്പെട്ട ആഭ്യന്തര വകുപ്പിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്ത കാര്യമാണ് ഇന്ന് നരേന്ദ്രമോദി നടപ്പിലാക്കുന്നത്. അവരൊക്കെ ശുപാർശ ചെയ്തവരാണ്. ആ ശുപാർശ അവർ മറന്നതുകൊണ്ടോ, സൗകര്യപൂർവം മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടോ ഇന്ന് അവര് അതിനെതിർ നിൽക്കുകയാണ്. പക്ഷേ നരേന്ദ്രമോദി അത് നടപ്പിലാക്കുന്നു. ആ നരേന്ദ്രമോദി നടപ്പിലാക്കുമ്പോൾ അതിൽ നിന്ന് അകന്നു നിൽക്കാൻ കേരളത്തിന് സാധ്യമല്ല. അങ്ങനെ കേരളത്തെ ദേശീയ മുഖ്യധാരയിലേക്ക് ഒരുമിച്ച് ചേർക്കാൻ, അതിന് നേതൃത്വം നൽകാൻ കഴിയുന്ന നേതൃത്വം, അങ്ങനെയുള്ള ഒരു നേതൃത്വം, ആ നേതൃത്വമാണ് വ്യക്തമായിട്ടുള്ള നിലപാടുകൾ, കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവായിട്ട് ശ്രീ കെ സുരേന്ദ്രൻ വരികയാണ്. ശ്രീ എം എസ് കുമാർ അവർ സൂചിപ്പിച്ചതുപോലെ കേരളം രണ്ട് മുന്നണികളാണ് കേരളത്തിൽ, ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും. പക്ഷേ അഴിമതിയുടെ കാര്യത്തിൽ അവർ രണ്ടുപേരും പരസ്പരം മത്സരിക്കുക. സി എ ജി റിപ്പോർട്ട് വന്നപ്പോ സി എ ജി റിപ്പോർട്ടിനെതിരായിട്ട് ഞങ്ങളുടെ കയ്യിലും നിങ്ങൾക്കെതിരായിട്ട് പ്രയോഗിക്കാൻ ഒരു അസ്ത്രമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, ഇപ്പൊ കഴിഞ്ഞ ദിവസം ദീർഘകാലമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ തിരുവനന്തപുരത്തുകാരനായിട്ടുള്ള മുൻമന്ത്രിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ. ആ ആരോപണത്തിന്റെ പിന്നിൽ വിജിലൻസ് റെയ്ഡ് നടത്തി. വിജിലൻസുകാരൻ സി എ ജി റിപ്പോർട്ട് വരുന്നതുവരെ ഉറക്കമായിരുന്നോ? പക്ഷേ സി എ ജി റിപ്പോർട്ട് കഴിഞ്ഞപ്പോ വിജിലൻസുകാരൻ ഉറക്കമണർന്നു. ഈ പരസ്പര അഡ്ജസ്റ്റ്മെന്റ് കുറെ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭീകരവാദികൾക്കും വിഘടനവാദികൾക്കും പിന്തുണ നൽകുന്ന കാര്യത്തിൽ ഇവ രണ്ടുപേരും പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഈ നാട്ടിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് സമരരംഗത്തേക്ക് ഇറങ്ങി കൊടിയ പോലീസ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള നേതാവ്, അങ്ങനെയുള്ള ഒരു നേതാവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വരുന്നത്, ഈ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന യുവാക്കൾക്ക്, ഈ നാട്ടിലെ മുഴുവൻ അമ്മമാർക്ക്, ഈ നാട്ടിലെ മുഴുവൻ സഹോദരിമാർക്ക്, ഈ നാട്ടിലെ മുഴുവൻ തന്നെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും ആവേശം നൽകുന്ന, പ്രചോദനം നൽകുന്ന നേതൃത്വം, അങ്ങനെ ഒരു നേതൃത്വം ശ്രീ കെ സുരേന്ദ്രനിലൂടെ കേരളത്തിന് ലഭ്യമാവുകയാണ്. അങ്ങനെ ഒരു നേതൃത്വത്തെ കേരളത്തിന് നൽകിയ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരോട് ഞാൻ ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്, അവരെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം അദ്ദേഹത്തിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും. ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രവർത്തകരുടെ പിന്തുണ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ വാസ്തവത്തിൽ ശ്രീ രാജേട്ടനും എച്ച് രാജാജിയുമാണ് ആദ്യം സംസാരിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഞാനിവിടെ സംസാരിച്ചത് എനിക്കിത് കഴിഞ്ഞ ഉടനെ ശാന്തിഗിരി ആശ്രമത്തിൽ നേരത്തെ നിശ്ചയിച്ച ഒരു പരിപാടിയിൽ പോകേണ്ടതുകൊണ്ട് നേരത്തെ സംസാരിക്കാൻ മുതിർന്ന നേതാക്കന്മാരുടെ അനുവാദം അനുസരിച്ച് ഞാൻ നേരത്തെ സംസാരിക്കാൻ എനിക്ക് അനുവാദം തന്നതാണ്. അതുകൊണ്ട് ഈ ആദ്യം സംസാരിച്ച് പോവുക എന്നുള്ളത് മര്യാദകേടാണെന്ന് അറിയാം. പക്ഷേ പൊതുജനങ്ങളുടെ മുന്നിൽ, അവരുടെ മുന്നിൽ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ, സർക്കാരിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ നൽകിയിട്ടുള്ള കമ്മിറ്റ്മെന്റ് പാലിക്കേണ്ട ചുമതലയുള്ളത് കൊണ്ട് എന്നെ പോകാൻ അനുവദിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി കഴിഞ്ഞ 5 വർഷത്തിലേറെയായി കേരളത്തിലെ ഓരോ ഗ്രാമാന്തരങ്ങളിലും പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകർക്കും
മാർഗദർശിയായി കേരളത്തിലെ രാഷ്ട്രീയ വിഷയത്തിലെ സ്ഥിരം സാന്നിധ്യമായി നമുക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയും കേരളത്തിന്റെ പ്രഭാരിയുമായിട്ടുള്ള എച്ച് രാജ അവരെ ആദരപൂർവം അനുമോദന പ്രസംഗത്തിനായി ക്ഷണിക്കുന്നു. ദി പാർട്ടീസ് ന്യൂ പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ അവരെ the senior most leader and the representative of BJP in the assembly Shri O. Rajagopal ji, BDJS president and NDA leader Shri Tushar Vellapalli ji, and all the former state presidents of Kerala sitting on the dais, and a long standing organizing general secretary who has been my friend for over 2 decades, Shri P.P. Moonan ji, brothers and sisters. Shri K. Surendran doesn't need introduction to either our party workers or to the people of Kerala. He has been very active in all the party programs, including big agitations, and he has got lot of energy left in him to lead the party to victory in the coming years in Kerala. Under his presidentship we will be facing the local body election soon and then the assembly elections. I think in the recent years I have been the longest innings prabhari of Kerala for nearly 6 years now. So I have seen the work of all senior leaders of BJP. Though we have got many number of capable and efficient leaders, there can only be one president. That is why Venkaiah ji has told long back, the president presides and the party decides. And I am sure Shri K. Surendran not only has got the energy to lead the party to victory, but has got a lot of maturity to take forward the party unitedly along with the blessings of all the senior leaders sitting on the dais. That is the need of the hour today in Kerala, because the present incumbent government has to be thrown in the sea, lot, stock and barrel. We have got a government which is so irresponsible, which doesn't know the constitution of the country. In sharing of powers, there are 3 lists in the constitution. The state list, on which only the state government can make enactments. The concurrent list, on which both the center and the state can make enactments, but the constitution is clear. If there is any conflict between the state act and the central act, the center's decision shall prevail. There is no ambiguity in this regard. And the central list, it is the exclusive privilege of the central government to make enactment. And citizenship is the domain of the center. Here we have got an illiterate government, an anti-national government, an irresponsible government which doesn't know the very basis of constitution and which has been passing resolution with regard to CAA. What is happening in this state? So irresponsible. So we have got the responsibility to educate every section of the society that not even one citizen will be affected because of the
സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്. But they want to create a riotous situation unlike the Mapla riots that took place in the 40s. Their intentions are malicious. It is against the unity of this country. It is against the integrity of this country. So now the president of BJP, Shri K. Surendran, has got a dual role. One, taking the good projects and programs of the central government to the people through the cadre, lakhs and lakhs of dedicated cadres. Only BJP alone can have, no other party can have such a dedicated and committed cadre force. So one, taking the good programs and projects of the central government, and two, through agitation, through our continuous programs, see that these two, UDF and LDF, are thrown into the Arabian Sea and BJP is brought to power in Trivandrum. And I am confident Shri K. Surendran, with the backing of all the senior leaders in the dais, you can see only in BJP such a scenario. All senior leaders, even Rajetan, who has crossed 90, is very active on sitting here, standing like a rock behind our newly elected president. So such is the scenario. You cannot see such scenario in any other party. See, Ayyappan Pillai sir is also here. So, crossed 105. You see, he has seen generations and he is here to bless Surendran in person. He has taken time to come in person and bless Surendran. So I wish Surendran all the success in his all endeavor to take the party to power, nothing less than that. In 2021, Thiruvananthapurathile Bharatiya Janata Kachi Bharani kinda sarkar undaavum. സോ അതൊക്കെ എന്നുടേ ആശംസകളെ നാൻ തെരുവിച്ചു കൊണ്ട് വാർത്തകളെ നിറവ് ചെയ്യുകേൻ. വണക്കം. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങൾക്ക്, സംഘടനാ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനം പാകിയ ശ്രീ ഒ രാജഗോപാൽ, അദ്ദേഹം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അസംബ്ലി വിജയങ്ങളുടെ മുന്നേറ്റത്തിനും അടിസ്ഥാനം പാകിയത്. അങ്ങനെ കേരളത്തിലെ BJPയുടെ ആദ്യത്തെ MLA, കേരളത്തിലെ ജനകീയ MLA ശ്രീ ഒ രാജഗോപാൽ അവർക്ക് അനുമോദിക്കാൻ ആയിട്ട് അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. BJPയുടെ കേരള സംസ്ഥാന പ്രസിഡന്റ്, അതേപോലെ തന്നെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നേതാക്കന്മാർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ ദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ പ്രസക്തിയില്ല. നമ്മളെല്ലാം ഇവിടെ എത്തി, ഇവിടെ നിൽക്കുന്നത്, കാത്തിരിക്കുന്നത് നമ്മുടെ പുതിയ പ്രസിഡന്റിന് ആശംസകൾ നേരാവാനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിജയവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനും വേണ്ടിയിട്ടാണ്. അതിൻ്റെ സുരേന്ദ്രൻ പ്രസിഡന്റാവുന്ന അവസരത്തിൽ, സുരേന്ദ്രൻ പ്രസിഡന്റായ ശേഷമല്ല അദ്ദേഹത്തിന് പ്രചാരവും അംഗീകാരവും സമൂഹത്തിന് കിട്ടിയിട്ടുള്ളത്. അതിനു മുമ്പ് തന്നെ, മുമ്പ് BJP എന്നുള്ളൊരു പാർട്ടിയെപ്പറ്റി ജനങ്ങൾക്കിടയിൽ അധികം അറിവുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ അത് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന കക്ഷി, 10-16 സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന കക്ഷി എന്ന രീതിയിൽ ജനങ്ങൾക്കിടയിൽ നല്ലപോലെ പരിചിതമായിട്ടുള്ള പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ആ സംസ്ഥാനത്തിലെ സാരഥി എന്നുള്ള നിലയ്ക്ക് ഈ പ്രസ്ഥാനത്തിനെ വളർത്താനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരുന്നുണ്ട്. ആ ചുമതല ഏറ്റെടുക്കാൻ കഴിവുള്ളത്
എന്നെ പോലെ 90 കഴിഞ്ഞിട്ടുള്ള ഒരാളല്ല ആവശ്യമുള്ളത്, ചെറുപ്പക്കാരനായ ഒരാളാണ് വേണ്ടത്. അതുകൊണ്ടാണ് സുരേന്ദ്രനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്. പാർട്ടിയുടെ എല്ലാ വിഭാഗമൊന്നും ഞാൻ പറയില്ല, എല്ലാ വയസ്സ് എല്ലാ പ്രായക്കാരും ഒരേപോലെ സ്വാഗതം ചെയ്യാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും കിട്ടും. അതുവഴി ഭാരതീയ ജനതാ പാർട്ടിയിൽ ഏൽപ്പിച്ചിട്ടുള്ള ചുമതല നിർവഹിക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ വിജയങ്ങളും വിജയ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ അനുഗ്രഹം അറിയിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. നമസ്കാരം. NDA ഘടകകക്ഷികളുടെ നിരവധി നേതാക്കന്മാർ ഇവിടെ സന്നിഹിതരാണ്. കേരളത്തിൽ BJP നേതൃത്വം നൽകുന്ന NDA ഘടകകക്ഷിയുടെ NDA മുന്നണിയുടെ സംസ്ഥാന കൺവീനർ ശ്രീ തുഷാർജി, അദ്ദേഹം നമ്മളുടെ എല്ലാ ശ്രമങ്ങൾക്കും പ്രത്യേകിച്ച് ശബരിമല മുന്നേറ്റത്തിന്, ശബരിമല ആചാര സംരക്ഷണ മുന്നേറ്റത്തിന് പാർട്ടിയോടൊപ്പം നിന്ന് NDA എന്ന ആ മഹാശക്തിയെ ആ മുന്നേറ്റത്തിൻ്റെ ഭാഗമാക്കിയ നേതൃത്വം ശ്രീ തുഷാർജിയുടേതായിരുന്നു. അദ്ദേഹം ഇന്ന് നമ്മുടെ വേദിയിൽ ആദ്യമേ തന്നെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം അനുമോദന പ്രസംഗം നടത്തുന്നു. പ്രിയപ്പെട്ട BJP സംസ്ഥാന പ്രസിഡന്റ് KS സുരേന്ദ്രൻ അവർ, രാജാജി ഉൾപ്പെടെയുള്ള മുതിർന്ന BJP നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അവസരത്തിൽ വലിയ ഒരു പ്രസംഗത്തിന് പ്രസക്തിയുള്ളതല്ല, പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം NDA എന്ന സംവിധാനം കഴിഞ്ഞ 4-5 വർഷക്കാലമായിട്ടാണ് നിലവിൽ വരികയുണ്ടായത്. BJP കൂട്ടായ്മ പ്രവർത്തനത്തിനുള്ള പരിചയക്കുറവും അതുപോലെ NDA എന്നുള്ള സംവിധാനത്തിൽ BDJS ഉൾപ്പെടെയുള്ള കക്ഷികളുടെ നമുക്കൊരു മുന്നണി എന്നുള്ള ഒരു പ്രവർത്തനത്തിനുള്ള പരിചയക്കുറവും ഒക്കെ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ പലപ്പോഴും നമുക്ക് ദോഷം ചെയ്യുന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. തീർച്ചയായും നമ്മൾ ഇത്രയും നാളുള്ള അനുഭവങ്ങളൊക്കെ വെളിച്ചത്തിൽ വരാൻ വേണ്ടി പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിലും അതുപോലെ തന്നെ വരാൻ വേണ്ടി പോകുന്ന നിയമസഭാ ഇലക്ഷനിലും തീർച്ചയായും കേരളത്തിൽ ത്രിപുര ആവർത്തിക്കാൻ കഴിയും ശ്രീ KS സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊക്കെ വലിയ വിശ്വാസമുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാതെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. ആളുകളുടെ കൂട്ടായ്മയോടുകൂടെ കൊണ്ടുപോകുവാനും അതിനുപരി കേരളത്തിലെ സാധാരണ ജനത്തിന് വരെ അറിയാവുന്ന നല്ല വ്യക്തിത്വം, ശക്തമായിട്ടുള്ള അഭിപ്രായം പറയുകയും അതിനോടൊപ്പം നിൽക്കാൻ കഴിയാൻ കഴിയുന്ന ഒരു മാനസിക ശക്തി അല്ലെ ശക്തമായി നേതൃത്വം എടുക്കുന്ന ഒരു നേതാവ് BJPക്ക് ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തീർച്ചയായും ഈ വരാൻ വേണ്ടി പോകുന്ന ആളുകളിൽ NDA പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് സാധ്യതയുണ്ടാകും. അതിന് നാളുകളിൽ നമുക്ക് അറിയട്ടെ എന്നും പ്രത്യേകിച്ച് ജഗദീശ്വരൻ ഇത് KS സുരേന്ദ്രനെ വളരെ നല്ല രീതിയിൽ വളർത്തുവാൻ, അതല്ലെങ്കിൽ ഈ സംഘടനയെ ഭംഗിയായി കൊണ്ടുപോകുവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. നമ്മളുടെ എല്ലാവരുടെയും ആവേശമായ കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന് പാർട്ടിയെ 6 വർഷക്കാലം നയിച്ച ശ്രീ CK പപ്പേട്ടൻ അദ്ദേഹത്തെ പ്രസംഗിക്കാനായി ക്ഷണിക്കുന്നു. ആദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, 5 മിനിറ്റ് ആശംസാ പ്രസംഗം എന്നാണ് MS സുകുമാർ എന്നോട് പറഞ്ഞത്. 5 മിനിറ്റിനധികം പ്രസംഗിക്കേണ്ടി വന്നാൽ അധിക പ്രസംഗം ഉണ്ടാവാനുള്ള ആശങ്കയുള്ളതുകൊണ്ട് ഞാനതിന് മുതിരുന്നില്ല. അങ്ങനെ വല്ല പ്രസംഗം വന്നാൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഉപകരണമില്ല എന്ന് സംഘടനാ സെക്രട്ടറി ഗണേഷ് എന്നോട് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വേദിയിൽ ഒരു വ്യക്തിയെ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, 105 വയസ്സായതിനു ശേഷവും ഒരു 18 വയസ്സുകാരൻ്റെ ചെറുപ്പക്കാരൻ്റെ
ആവേശത്തോടു കൂടി ഈ വേദി അനുഗ്രഹിക്കാനെത്തിയിട്ടുള്ള അയ്യപ്പൻ പിള്ള സാറിൻ്റെ പേര് പറഞ്ഞില്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു അപരാധമില്ല. വളരെ മനോഹരമായ പ്രൗഢഗംഭീരമായ ഒരു മുഹൂർത്തത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. സുരേന്ദ്രൻ്റെ മുൻഗാമികളായ പ്രസിഡന്റുമാർ ചില ആളുകൾ ഒഴികെ എല്ലാവരും ഈ സദസ്സിൽ ഇവിടെ പങ്കെടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അത് വലിയൊരു അനുഗ്രഹമാണ്. നേരത്തെ തുഷാർജി പറഞ്ഞതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വലിയൊരു തിരഞ്ഞെടുപ്പ് പോരാട്ടം വരാൻ പോവുകയാണ്. അതിനുവേണ്ടി സംഘടനാ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമൊക്കെ വലിയ തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ട ഒരു സന്ദർഭം കൂടിയാണിത്. പക്ഷേ ഒരു പ്രത്യേകതയുള്ളത്, ഒരു വിശിഷ്ടമായ രാഷ്ട്രീയ കാലഘട്ടത്തിൽ കൂടി കടന്നു പോവുകയാണ്. പരാജയപ്പെടുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് ഗവർണർ പദവികൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും ഉള്ള വിഷമങ്ങൾ ഉണ്ടാവേണ്ട യാതൊരു കാര്യവുമില്ല. പ്രിയപ്പെട്ട സുരേന്ദ്രനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മളൊക്കെ ഒരുമിച്ച് 1997 മുതൽ 2003 വരെ ഒരുമിച്ച് പ്രവർത്തിച്ച ഒരു ടീമിലെ വലിയ പോരാളികളാണ് ഈ ഇരിക്കുന്നത്. MS കൃഷ്ണദാസ്, സുരേന്ദ്രൻ തുടങ്ങി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ സംഘടനാ സെക്രട്ടറി എന്നുള്ള നിലയിൽ PP മുകുന്ദനാട്ടൻ വളരെ കാലഘട്ടങ്ങൾക്ക് ശേഷം, ഞാൻ ഈ 6 വർഷം അന്ന് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ സംഘടനാ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇണങ്ങിയും പിണങ്ങിയും, സൗന്ദര്യ പിണക്കം ധാരാളം ഉണ്ടായിട്ടുണ്ടെങ്കിലും സൗന്ദര്യമുള്ളത് കൊണ്ട് മാത്രമാണ് പിണക്കമുണ്ടാകുന്നത് എന്ന് സത്യത്തിരിക്കുന്നത്. അങ്ങനെയുള്ള നല്ല രീതിയിൽ ഇണങ്ങിയും പിണങ്ങിയും സഹകരിച്ചുമൊക്കെ തന്നെ ഒരു ടീം സ്പിരിറ്റോടുകൂടി പ്രവർത്തിച്ച ഒരു കാലഘട്ടത്തിലേക്ക് എൻ്റെ ഓർമ്മകൾ അറിയാതെ പറന്നു പോവുകയാണ് ഇത്തരം മഹനീയ സാന്നിധ്യങ്ങളുടെ സമയത്ത്. എനിക്ക് അധികം രാഷ്ട്രീയ പ്രസംഗമൊന്നും നടത്തുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അധികം പ്രസംഗം നടത്തിയാൽ അപകടം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് സുരേന്ദ്രനോട് എനിക്ക് പറയാനുള്ളത്, ആരോഗ്യകരമായ വിമർശനത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യണം. ഏറ്റവും കൂടുതൽ കരുതിയിരിക്കേണ്ടത് സ്തുതിപാഠകരെയാണ്. പ്രശംസാവചനങ്ങൾ കൊണ്ട് അപകടത്തിൽപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്, കാരണം ഇമ്മാതിരി ഒരുപാട് പ്രശംസാവചനങ്ങൾ കേട്ട് കേട്ട് താഴ്ന്നിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഇതൊന്നും ഒരു കാര്യമല്ല. സുരേന്ദ്രൻ തന്നെ അത് പറഞ്ഞു. അത് ഈ ഷുഗർ പേഷ്യൻറ്റിന് അധികം മധുരം സ്നേഹത്തോടുകൂടി കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അത് ഇതിൻ്റെ അളവ് മേലോട്ട് ചേരുമ്പോൾ അത് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് വളരെ കരുതിയിരിക്കണം. സുരേന്ദ്രൻ, നമ്മൾ പറഞ്ഞതുപോലെ വരാൻ പോകുന്ന കാലഘട്ടത്തിലെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കും മുൻനിരയിൽ നിന്ന് പോരാടാൻ കരുത്തുള്ള ഒരു ചെറുപ്പക്കാരനാണ് ശ്രീമാൻ സുരേന്ദ്രൻ. അദ്ദേഹം സംസ്ഥാന അധ്യക്ഷനായി എന്ന ഔപചാരികമായി ഇവിടെ പദവി ഏറ്റെടുത്തു. നമുക്കെല്ലാം സന്തോഷം തരുന്ന അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കുന്നത്. സുരേന്ദ്രൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ചില വളരെ പ്രാപ്തന്മാരായ ചില സഹപ്രവർത്തകരുടെ സാന്നിധ്യമൂടെ ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അത് കാണാത്തതിൽ ചില ദുഃഖം എനിക്കുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ഈ മേഖലയിൽ വലത്തുഭാഗത്ത് പ്രഗത്ഭമതികളായ നമ്മുടെ സംസ്ഥാന ഭാരവാഹികളുണ്ട്. അവരെ ഒന്ന് പേരെടുത്ത് പറയാനും അവരുടെ മുഖം കാണാനൊന്നും നമുക്കാർക്കും സൗകര്യമില്ല. പിന്നീട് സൗകര്യത്തിൽ ഒറ്റക്കൊറ്റയ്ക്ക് നിങ്ങൾ കണ്ടാൽ മതി ആ മുഖങ്ങൾ, നല്ല മുഖങ്ങൾ. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ പോരാട്ടത്തിൻ്റെ പുതിയ ഒരു പോർമുഖം തുറന്നിരിക്കുകയാണ്. സുരേന്ദ്രൻ എല്ലാവിധത്തിലുള്ള വിജയാഭിവാദ്യങ്ങളും വിപ്ലവാഭിവാദ്യങ്ങൾ അത് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിലും സംസ്ഥാന അധ്യക്ഷ സ്ഥാനം കഴിഞ്ഞതിന് ശേഷവും പാർട്ടിയുടെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ പ്രവർത്തകരോടൊപ്പവും എന്നും ഒരു സാധാരണക്കാരനെ പോലെ നിന്നിട്ടുള്ള, ഇന്ന് പാർട്ടിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് അംഗവും അതോടൊപ്പം തന്നെ ദേശീയ പ്രഭാരിയുമായിട്ടുള്ള ശ്രീ PK കൃഷ്ണദാസ് അവർകളെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ആദരണീയരായ നേതാക്കളെ, ഈ ചടങ്ങിൽ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഈ സദസ്സരെ സമ്പന്നമാക്കിയ സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ അധ്യക്ഷനായി, സംസ്ഥാന അധ്യക്ഷനായി അവരോധിക്കപ്പെട്ട നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ശ്രീ സുരേന്ദ്രന് എല്ലാവിധ വിജയാശംസകളും
ഞാൻ ആദ്യമേ ആമുഖമായി നേരുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും വ്യത്യസ്തമാണ്. അത് പ്രത്യയശാസ്ത്രത്തിലും പ്രവർത്തന ശൈലിയിലും രീതിയിലും ആ വ്യത്യസ്തതയുണ്ട്. ശ്രീ സുരേന്ദ്രൻ ഏറ്റവും സംഘടനകളുടെ ഏറ്റവും താഴെത്തലത്തിൽ നിന്ന് പ്രവർത്തിച്ച് വിവിധ ചുമതലകൾ വഹിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ ഒരു സവിശേഷത, കാരണം ഈ പാർട്ടി ആദർശാധിഷ്ഠിത രാഷ്ട്രീയ പാർട്ടിയാണ്. ആദർശത്തിൻ്റെ പ്രേരണയാലെയാണ് ഈ പാർട്ടി ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്കറിയാം കേരളത്തിലങ്ങോളം ഇങ്ങോളം എത്രയോ ധീരന്മാരായ ഉശിരന്മാരായ ചെറുപ്പക്കാർ ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് പ്രത്യയശാസ്ത്രത്തിന് ജീവത്യാഗം നൽകിയിട്ടുണ്ട്. ഈ ബലിദാനികളുടെ പ്രേരണയും പ്രചോദനവുമാണ് ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും നയിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും വരാനിരിക്കുന്ന നാളുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയെ നയിക്കാൻ സ്വാഭാവികമായിട്ടും ശ്രീ കെ സുരേന്ദ്രന് സാധിക്കുമെന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണ് സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്തിരിക്കുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗം ധ്രുവീകരിക്കപ്പെട്ടിരിക്കുകയാണ്. സി എയെ അനുകൂലിക്കുന്നവരും സി എയെ പ്രതികൂലിക്കുന്നവരും എന്ന രീതിയിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയം ധ്രുവീകരിക്കപ്പെട്ടിട്ടുണ്ട്. അനുകൂലിക്കുന്നവരുടെ കൂട്ടത്തിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ ശക്തി, മറുഭാഗത്ത് ഇതുവരെ രണ്ട് ചേരിയിലായി അണനിരന്ന എൽ ഡി എഫും യു ഡി എഫും ഇന്ന് ഒന്നായി തീർന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ രാഷ്ട്രീയ ചരിത്രം ഒരിക്കലും കാണാത്ത രീതിയിൽ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന പ്രമേയത്തെ പ്രതിപക്ഷ നേതാവ് പിന്താങ്ങുക, പ്രതിപക്ഷ നേതാവ് അവതരിപ്പിക്കുന്ന പ്രമേയത്തെ മുഖ്യമന്ത്രി പിന്താങ്ങുക, ഇതൊരു സവിശേഷതയാണ്. അതുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും യാതൊരു മടിയും മറയുമില്ലാതെ ഒന്നായിരിക്കുകയാണ്. ഈ സമയത്ത് കേരളത്തിന്റെ പ്രതിപക്ഷം, അത് കോൺഗ്രസോ യു ഡി എഫോ അല്ല, ഇവർ രണ്ടുപേരും ഒന്നായിരിക്കുന്നു കേരളത്തിലൊരു പ്രധാന പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതുകൊണ്ട് പ്രധാന പ്രതിപക്ഷ കക്ഷിയായി വളർന്നു വരികയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടുത്ത പ്രാദേശിക തെരഞ്ഞെടുപ്പിലൂടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയെ ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഭരണകക്ഷിയാക്കി മാറ്റാൻ ശ്രീമാൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിന് സാധിക്കുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഏത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവി ഞാൻ ഏറ്റെടുത്ത സമയത്ത് സുരേന്ദ്രൻ യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നുകൊണ്ട് മഹത്തരമായൊരു പ്രസ്ഥാനത്തെ നയിക്കാൻ സാധിക്കുമെന്ന അനുഭവത്തിലൂടെ സുരേന്ദ്രൻ തെളിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയും ഈ നാട്ടിലെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ആഗ്രഹിക്കുന്ന രീതിയിൽ ആ പദവി അദ്ദേഹത്തിന് അലങ്കരിക്കാൻ സാധിക്കും എന്ന് എനിക്ക് 100% പ്രതീക്ഷയുണ്ട്, പ്രത്യാശയുണ്ട്, വിശ്വാസമുണ്ട്. ഞങ്ങളൊക്കെ തന്നെ യുവമോർച്ചയിലൂടെ വളർന്നു വന്നവരാണ്. മുകുന്ദേട്ടൻ സംഘടനാ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് ആണ് ഞങ്ങൾ ഒക്കെ മുഴുവൻ സമയ പ്രവർത്തകരായിട്ട് ജോലിയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തന രംഗത്തേക്ക് വന്നത്. ഞാനിപ്പോൾ ഈ കൊല്ലം അധ്യാപക ജോലികളിൽ നിന്ന് റിസൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു തലമുറ ഞങ്ങളൊക്കെ യുവമോർച്ചയിലൂടെ വന്നതാണ്, ആദർശത്തിന്റെ പ്രേരണയാലെ വന്നതാണ്. ഈ ഉദ്യോഗസ്ഥരെ മാറ്റിവെച്ചുകൊണ്ട് മുഴുവൻ സമയ പ്രവർത്തനത്തിന് ഇറങ്ങിയത് ആ കാലഘട്ടത്തിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതാ കേരളം വരാനിരിക്കുന്ന നാളുകൾ കേരളത്തെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടേതാണ്, ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെതാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഈ മഹത്തരമായ പ്രസ്ഥാനത്തെ നയിക്കാൻ ശ്രീ കെ സുരേന്ദ്രന് സാധിക്കുമാറാകട്ടെ. അതിനുള്ള കരുത്തും കഴിവും സർവേശ്വരനായ ജഗദീശ്വരൻ അദ്ദേഹത്തിന് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വിജയാശംസകളും നടന്നുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമപ്പെടുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.
നമ്മുടെ ഒന്ന് രണ്ട് നേതാക്കന്മാരും കൂടി ആശംസാ പ്രസംഗം നടത്തിക്കഴിഞ്ഞാൽ സംസ്ഥാന അധ്യക്ഷനെ സ്വീകരിക്കാനുള്ള മറ്റ് നേതാക്കന്മാരുടെ ഊഴമാണ്. ആദ്യം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാർ അദ്ദേഹത്തെ സ്വീകരിക്കണം. അത് കഴിഞ്ഞ് സംസ്ഥാന ഭാരവാഹികൾ സ്വീകരിക്കും. അതിനുശേഷം മറ്റ് നേതാക്കന്മാർക്ക് സ്വീകരിക്കാവുന്നതാണ്. അടുത്ത് സംസാരിക്കാനായി പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, കേരളത്തിൽ പാർട്ടിയുടെ ആരംഭം മുതൽ ഗ്രാമാന്തരങ്ങളിൽ യാത്ര ചെയ്ത് പാർട്ടിയെ പടുത്തുയർത്തിയ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള ശ്രീ കെ രാമൻപിള്ള സാറിനെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്നെ വിനീതമായി നമസ്കാരം. കഴിഞ്ഞ 3 മാസമായി നമ്മൾ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെ നമ്മൾ തപസ് ചെയ്ത് ഒരു അധ്യക്ഷൻ വരട്ടെ എന്ന് ആഗ്രഹിച്ച് തപസ് ചെയ്ത് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശ്രീ കെ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനായി നാഷണൽ പ്രസിഡന്റ് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായ ആദ്യത്തെ ഒരു വാചകം, ഞാൻ എല്ലാവരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം, അതായത് അതൊരു മന്ത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ മന്ത്രം നമ്മളെല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഓരോ ശ്വാസത്തിൽ ഓരോ സമയവും ശ്വാസോച്ഛ്വാസം നടത്തുമ്പോഴും ആ മന്ത്രം നമ്മുടെ മനസ്സിൽ വയ്ക്കുക. നമ്മളെല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോയാൽ എനിക്ക് യാതൊരു സംശയവുമില്ല, കേരള രാഷ്ട്രീയത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പ് ഒരു അട്ടിമറി വിജയമുണ്ടാവും. ഒരു പക്ഷേ ഇന്ത്യ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഈ സുരേന്ദ്രൻ വരുന്ന ഒരു അവസ്ഥ സജ്ജാതമാകുന്നതാണ്. അദ്ദേഹത്തിന് എല്ലാ വിധത്തിലുള്ള ഭാവങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ സഹകരിച്ച എല്ലാവരോടും നന്ദി പറയും, നമസ്കാരം. പാർട്ടിയിൽ ഒരു വേഗവട്ടത്തിലേറെ പാർട്ടിയുടെ സംഘടനാ സെക്രട്ടറിയും ദശാബ്ദങ്ങൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രചാരകനെന്ന നിലയിലും കേരളത്തിലെ മുഴുവൻ പ്രവർത്തകർക്കും സംഘടന എന്താണ് എന്ന ഒരു സന്ദേശവും അത് പ്രവൃത്തി പദത്തിലെത്തിച്ചും കാണിച്ചു തന്ന നമ്മുടെ ആരാധ്യനായിട്ടുള്ള ശ്രീ പി പി മോഹന്തേട്ടനെ രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു. ആദരണീയനായിട്ടുള്ള രാജേട്ടൻ, പ്രിയപ്പെട്ട സുരേന്ദ്രൻ, വേദിയിലിരിക്കുന്ന മുൻ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഞാൻ ചോദിച്ചു സുരേന്ദ്രനോട് എന്താ പറയേണ്ടത്, അപ്പം എന്ത് വേണം പറയാന്നോ. സി കെ പറഞ്ഞ മാതിരി ഇടക്കാലത്തിന് ശേഷം വീണ്ടും നമ്മുടെ പ്രവർത്തകരെ കാണാൻ പറ്റിയിട്ടുള്ളൊരു അവസരം, നല്ല സന്തോഷമുണ്ട്. സംഘടനാ സെക്രട്ടറി ആയിട്ട് ഞാൻ വരുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും രാധാകൃഷ്ണൻ വി എൻ ഉണ്ണി മണ്ണുറഞ്ഞു പോയിട്ടുള്ള ഒ ജി തങ്കപ്പൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പുതിയ തലമുറ യങ് ബ്ലഡ്. അന്ന് ട്രാൻസ്ലേഷന് ഹിന്ദിയിൽ ഓൾ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ രാജേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഓർമ്മയിൽ. ഞാൻ ഇതിനെക്കുറിച്ചാണ് പിന്നെ രാധാ ഏറ്റുമാനം രാധാകൃഷ്ണൻ വന്നു, അതേപോലെ തന്നെ കൃഷ്ണദാസ്, രമേശൻ, അങ്ങനെ പുതിയ തലമുറയിൽ അങ്ങനെയുള്ള ആൾക്കാർ വന്നു. മിക്ക സമയത്ത് ഓർമ്മ വരാൻ കാരണം മോഡിയുടെ കേരളത്തിലെ പരിപാടിക്ക് അദ്ദേഹം സംഘടനയുടെ ചുമതലയായിരുന്നു. ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. കുറച്ച് വർഷം മുമ്പ് ഒരു ഫോട്ടോ നമ്മുടെ ഫേസ്ബുക്കിലിട്ടു. ഇപ്പം എല്ലാം ഫേസ്ബുക്കിൽ കൂടിയിട്ടാണല്ലോ, വാട്സപ്പും ഒക്കെ. സംഘടനാ പ്രവർത്തനം അങ്ങനെയായിപ്പോയി. ഒരു മീറ്റിംഗ് വെക്കണമെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് വേണം, അത് മാറണം, മാറ്റിയേ മതിയുള്ളൂ. വ്യക്തിപരമായിട്ടുള്ള ബന്ധമാണ് സംഘടനയെ വളർത്തുന്നത്, പ്രസംഗത്തിൽ കൂടിയല്ല, പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം മാത്രം. രണ്ട് പാളം ട്രെയിൻ പോകാനുണ്ടെങ്കിൽ ഒന്ന് പ്രസംഗമാണെങ്കിൽ ഒന്ന് ഓർഗനൈസേഷനാണ്, സംഘടനയാണ്. സ്റ്റേജിൽ ഞാൻ എൻ്റെ ഓർമ്മയിൽ വളരെ ചുരുക്കം ഉണ്ടായിരുന്നല്ലോ ദീർഘകാലത്ത്.
അവസരം തന്നിട്ടില്ല, അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ആ നിലക്ക് കാസർഗോഡ് വന്ന പരിപാടിക്ക് മോഡിയുടെ അടുത്തിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് സുരേന്ദ്രൻ. അപ്പൊ അതിന് അടിക്കുറിപ്പുണ്ടായിരുന്നു, എനിക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നു എന്ന് പറഞ്ഞൊരു സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരഭിപ്രായം. ഒന്നിൽ നിന്ന് മറ്റൊന്ന് നമ്മുടെ സംഘടനാ പ്രവർത്തനം ചെയിൻ മാതിരിയാണ്. സാറിന് പറയാറുണ്ട്, ഒരു ഉറപ്പുള്ള ചങ്ങലയുടെ ശക്തി അതിൻ്റെ വീക്കസ്റ്റ് ലിങ്കാണ്, ദുർബലമായിട്ടുള്ള കണ്ണിയിലാണ് ആ ചങ്ങലയുടെ ശക്തി ഇരിക്കുന്നത്. അപ്പോൾ പ്രവർത്തനത്തിൽ പ്രവർത്തകരൊരാളും ദുർബലരാവാൻ പാടില്ല എന്നുള്ളതാണ് സംഘടനയുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. ആ നിലക്ക് ശ്രദ്ധിച്ചാൽ നേരത്തെ പറഞ്ഞ കേരളം ഭരിക്കും എന്നൊക്കെ പറഞ്ഞ ഇപ്പം ഒന്നാരും വിശ്വസിക്കില്ല, തൽക്കാലം വിശ്വസിക്കില്ല, പക്ഷേ സാധിക്കും. എങ്ങനെയാണ് ത്രിപുരയിൽ സാധിച്ചത്? ബംഗാളിൽ സാധിക്കാൻ പോകുന്നത് എങ്ങനെയായിരിക്കും? ആസാമിൽ എങ്ങനെ ഭരിക്കുന്നു? പക്ഷേ നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനമായിട്ട് ഞാൻ കുറച്ചു കാലം നമ്മുടെ എച്ച് രാജ പറഞ്ഞ മാതിരി അവിടുത്തെ സംഘടനാ ചുമതല ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്ക് എം എൽ എമാരുണ്ടായിട്ടുണ്ട്, എം പിമാരുണ്ടായിട്ടുണ്ട്, പിന്നെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റിയില്ല. കേരളത്തിലും സാധിക്കും, പക്ഷേ വളരെ ശ്രദ്ധാപൂർവം സംഘടനാ കാര്യങ്ങളിൽ സുരേന്ദ്രനോടൊപ്പം ചേർന്ന് ടീമോട് കൂടിയിട്ട് പലരും കൂടെ സൂചിപ്പിച്ചു. അപ്പോൾ അത് സൂചിപ്പിക്കാൻ കാരണം ആ ടീം എന്നുള്ള നിലക്ക് ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ഇല്ലയെന്ന് ഞാൻ പറയില്ല, അത് ഡെവലപ്പ് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ 14-15 പാർട്ടിക്കെതിരെയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അവർ നമ്മുടെ പ്രതിയോഗികളാണ്, ശത്രുക്കളല്ല. ഇപ്പോഴത്തെ ഈ പൗരത്വ ബില്ല് വന്ന് നമുക്ക് അനുഗ്രഹമാണ്, പക്ഷെ അത് ഉപയോഗപ്പെടുത്തിയാൽ വീട് വീട് തോറും കയറി ഇറങ്ങിയിട്ട് എന്താണ് സ്ഥിതി എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട്. അതുകൊണ്ട് ആദർശത്തോടൊപ്പം ഓർഗനൈസേഷനും സംഘടനയും കൂടിയിട്ട് യോജിച്ച് പോകുന്നൊരു സ്ഥിതിവിശേഷത്തിൽ കൂട്ടായിട്ട് പ്രവർത്തിച്ചാൽ ആവേശത്തിന് അധികകാലം നിലനിൽപ്പില്ല. എപ്പോഴും അങ്ങനെയാണ്, ആദർശത്തിനേ നിലനിൽപ്പുള്ളൂ. ആ ആദർശം സ്വർഗീയ പരമേശ്വരജിയെ പോലത്തെ ആൾക്കാർ നമുക്ക് നൽകിയിട്ടുണ്ട്. എത്ര എത്ര പുസ്തകങ്ങൾ, അടുത്ത കാലത്ത് അദ്ദേഹം സ്വർഗസ്ഥനായത്. സ്മരിക്കേണ്ടതാണ് നമ്മളെപ്പോഴും, സ്മരിച്ചാൽ മാത്രം പോരാ, അനുകരിക്കേണ്ടതാണ്. അങ്ങനത്തുള്ള റോൾ മോഡൽസായിട്ട് തീരാൻ സാധിക്കത്തക്ക വിധത്തിലുള്ള പ്രവർത്തകരും പ്രവർത്തകരെ സൃഷ്ടിക്കുന്നതായിട്ടുള്ള നേതൃത്വവും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ച താഴെത്തട്ട് വരെ. സുരേന്ദ്രൻ മാത്രം വിചാരിച്ചാൽ പറ്റില്ല, സുരേന്ദ്രനോടൊപ്പം താഴെത്തട്ട് വരെ, ബൂത്ത് തലം വരെ. നമുക്ക് സത്യസന്ധമായിട്ട് എന്താ ബൂത്തിൻ്റെ സ്ഥിതി എന്നുള്ളത് സത്യസന്ധമായിട്ട് അറിയാം. അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നല്ല, നന്മകൾ ഞാൻ അയാൾക്ക് ആയ ഉടനെ ഞാൻ എഴുതി നന്മകൾ നേരുന്നു. പക്ഷേ ഒന്ന് രണ്ട് കൊട്ടേഷനും കൂടി ഞാൻ അദ്ദേഹത്തിന് അയച്ചു. മനസ്സിലാക്കിയിട്ടുണ്ടാവും, മനസ്സിലാക്കാനുള്ള ബുദ്ധിയും കഴിവും ഒക്കെ സുരേന്ദ്രനുണ്ട് എന്നെനിക്കറിയാം. അയാൾക്ക് നേതൃത്വത്തിൻ്റെതായിട്ടുള്ള കഴിവ് വർദ്ധിക്കാനുള്ള അവസരം നമ്മൾ സൃഷ്ടിച്ചു കൊടുത്താൽ അദ്ദേഹം നല്ലൊരു സംഘാടകനും ഒരു വെറുതെ ഒരു പ്രസംഗം കൊണ്ട് മാത്രമേ ഒരു നേതാവ് നമ്മളാവില്ലല്ലോ. അപ്പോൾ അതിനോടൊപ്പം നമ്മളും കൂടി നിൽക്കണം. എല്ലാവരും കൂടി നിന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ പരിവർത്തനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഉണ്ടാവണം, ഉണ്ടാക്കണം. അതിനുള്ള കരുത്തും കർമ്മശേഷിയും സർവശക്തനായിട്ടുള്ള ജഗദീശ്വരൻ അതേപോലെ നമ്മുടെ പൂർവികരും നമുക്ക് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഭാരത്. പ്രിയപ്പെട്ടവരെ, തലമുറകളുടെ ആശംസകളും അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അനുഗ്രഹവും ഏറ്റുവാങ്ങിയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ ഇവിടെ നൽകിയ സ്വീകരണത്തിനും അതോടൊപ്പം തന്നെ അഭിനന്ദനങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ മറുപടി പ്രസംഗം ബഹുമാന്യനായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ അവർക്കെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സർവാദരണീയനായ ശ്രീ രാജേട്ടൻ, അയ്യപ്പൻപിള്ള സാർ, വ്യാമ്പിള്ള സാർ, ശ്രീ സി കെ പത്മനാഭൻ അവറുകൾ, മൂന്നേട്ടൻ, ശ്രീ കൃഷ്ണദാസ് ജി, ശ്രീ എൻ രാധാകൃഷ്ണൻ അവറുകൾ,
ഇവിടെ നേരത്തെ സംസാരിച്ച് മടങ്ങിയ ശ്രീ വി മുരളീധരൻ അവറുകൾ, ശ്രീ തുഷാർ വെള്ളപ്പള്ളി അവറുകൾ, വേദിയിലും സദസ്സിലുമുള്ള എല്ലാ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ, ഇവിടെ ഈ വലതുവശത്തിരിക്കുന്ന ഏറ്റവും തലമുതിർന്ന നേതാക്കളായിട്ടുള്ള ശ്രീ വി എൻ ഉണ്ണി അവറുകൾ, ശ്രീ ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ അവറുകൾ, ശ്രീ കെ പി ശ്രീശൻ അവറുകൾ, ഞാൻ എല്ലാ പേരുകളും പറയുന്നില്ല, സമയം അതിക്രമിച്ചിരിക്കുകയാണ്. നിങ്ങൾ 10 മണിക്ക് മുമ്പ് തന്നെ വന്നവരാണ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ കലുഷിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് ഭാരതീയ ജനതാ പാർട്ടി പുനഃസംഘടിപ്പിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് നമ്മുടെ പാർട്ടി പ്രവർത്തകരും അനുഭാവികളും മാത്രമല്ല, പൊതുസമൂഹമാകെ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെപ്പോലെ തന്നെ അക്കാര്യത്തിൽ ഞാനും ബോധവാനാണ്. നാം അവഗണിക്കപ്പെടാൻ കഴിയുന്ന ഒരു ശക്തിയല്ല ഇപ്പോൾ കേരളത്തിൽ. നമ്മുടെ പൂർവികരെല്ലാവരും കഠിന അധ്വാനം ചെയ്തതിൻ്റെ ഫലമായി, ലക്ഷക്കണക്കിന് പ്രവർത്തകരുടെ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഫലമായി കേരളത്തിൽ 6 പേർ നടന്നു പോകുമ്പോൾ ഒരാൾ ഇന്ന് ബി ജെ പിക്കാരനാണ്. ഈ സന്ദർഭത്തിൽ ഏതാണ്ട് 30-32 ലക്ഷം വോട്ടുകളുടെ പിന്തുണയും 16% ജനങ്ങളുടെ അംഗീകാരവും, ഭരിക്കാൻ കഴിയില്ല എന്നറിഞ്ഞിട്ടും നിങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല എന്നറിഞ്ഞിട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് ജനങ്ങൾ നൽകുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ പുതിയ പാർട്ടിയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, ഈ ഒരു അവസ്ഥയിൽ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരാൻ പരിശ്രമിച്ച എല്ലാ പൂർവികന്മാരെയും ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ഇവിടെ മൂന്നേടൻ സൂചിപ്പിച്ചതുപോലെ ഈ അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീ പരമേശ്വർജി ബൗദ്ധികമായൊരടിത്തറ. ഒരു കാലത്ത് EMS ബാലാനന്ദനും കമ്മ്യൂണിസ്റ്റ് നേതൃത്വവും മാത്രമാണ് കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ദിഷണയുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. ഒരു അപ്രമാദിത്വം ഇവിടെ നിലനിൽക്കുമ്പോഴാണ് പരമേശ്വർജി, നിങ്ങളുടെ ഒരു ഉട്ടോപ്യൻ ചിന്താഗതിയാണ്, അതിനെ യാതൊരു തരത്തിലുള്ള പ്രായോഗികമായിട്ടുള്ള സാധ്യതയുമില്ലാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലാണ് നിങ്ങൾ ജനങ്ങളെ മുമ്പോട്ട് നയിക്കുന്നത് എന്ന് യുക്തിഭദ്രമായി പരമേശ്വർജി വിവരങ്ങളുടെ വസ്തുതകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുത്ത്, അങ്ങനെ ഒരു സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് സംഘടനയുടെ ചട്ടക്കൂട് മാത്രമല്ല ശക്തമായിട്ടുള്ള ഒരു ആശയത്തിൻ്റെ അടിത്തറയുണ്ട്, നിങ്ങളെ നേരിടാൻ ഞങ്ങൾക്ക് പ്രേരണ ലഭിക്കുന്ന ഒരു ആശയത്തിൻ്റെ അടിത്തറയുണ്ട് എന്ന് കേരളത്തിന് കാണിച്ചു തന്നത് പരമേശ്വർജി. ഈ പാർട്ടി കാര്യാലയം സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സംസ്ഥാന ഓഫീസിൻ്റെ നാമധേയം ശ്രീ മാരാർജിയുടേത്. നമുക്ക് എല്ലാവർക്കും അറിയാം മാരാർജിയോടൊപ്പം പ്രവർത്തിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. ഒരു കാലത്ത് ഇന്നത്തെ പോലെ വാർത്താവിനിമയ സൗകര്യങ്ങളോ സഞ്ചാര സൗകര്യങ്ങളോ പ്രവർത്തകരുടെ ബാഹുല്യമോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലത്തും ഏകാന്തപതികനായി കേരളം മുഴുവൻ സഞ്ചരിച്ച് പ്രായമെത്തുന്നതിന് മുമ്പ്, പ്രായം മരിക്കുന്നതിൻ്റെ പ്രായമാവുന്നതിന് മുമ്പ് മരിച്ചുപോയ മാരാർജി, ഇവരെല്ലാം നമ്മൾ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ചുമതല ഏറ്റെടുത്ത ഉടനെ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അഹോരാത്രം പാടുപെട്ട പലരെയും നേരിട്ട് കാണാനോ അതല്ലെങ്കിൽ ടെലിഫോണിൽ ബന്ധപ്പെടാനോ ഉള്ള പരിശ്രമം ഞാൻ നടത്തിയിരുന്നു. അതിനിടയിൽ ഓർമ്മിക്കപ്പെടേണ്ട ഒരു നാമധേയമാണ് ശ്രീ പി നാരായണജിയുടേത്. അദ്ദേഹത്തെ ഞാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ മുഴുവൻ എല്ലാവരും ഞാൻ ഇതിനിടയിൽ പോയി കണ്ടിരുന്നു. ശ്രീ രാമപിള്ള സാറേയും മൂന്നേട്ടനെയും പോലുള്ള ആളുകളെ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുത്ത സമയത്ത് വിളിക്കുകയും അവരെന്നെ ആശീർവദിക്കുകയും സ്നേഹം ചൊരിയുകയും ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരുമാണ് ഈ പ്രസ്ഥാനത്തെ ഇന്നത്തെ നിലയിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് വളർത്തിയത്. പരമേശ്വർജിയോടൊപ്പം ഒരു തോൾ സഞ്ജീവ് എടുത്ത് രാമപിള്ള സാറിനെ പോലുള്ള ആളുകൾ
ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അതിൻ്റെ നയം, ഏകാത്മ മാനവ ദർശനം, ഇതെല്ലാം നമ്മൾ മലയാളികളായിട്ടുള്ള പ്രവർത്തകർക്ക് ലളിതമായിട്ടുള്ള ഭാഷയിൽ എഴുതി അത് പ്രചരിപ്പിച്ച് നാട് മുഴുവൻ നടന്ന് പാർട്ടി വളർത്തിയവരാണ് അവരെല്ലാവരും. ദീർഘകാലം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘടനാ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു യുവരക്തത്തിന്, ഒരു പാർട്ടിയിൽ ഒരു പുതിയ തലമുറയ്ക്ക് നല്ല നിലയിൽ അവസരം നൽകി നിങ്ങൾ മുമ്പോട്ട് പോകണമെന്ന് പുറകിൽ നിന്ന് പ്രേരണ നൽകിയ മുകുന്ദേട്ടനെ പോലുള്ള ആളുകൾ, 10-12 വർഷം പാർട്ടിയുടെ സംഘടനാ സെക്രട്ടറി ആയിരുന്ന ശ്രീ കെ ആർ ഉമാകാന്ത് എം ജി, അദ്ദേഹത്തെയും ഞാൻ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. അദ്ദേഹത്തിന് മറ്റെന്തോ കാരണം കൊണ്ട് വരാൻ സാധിച്ചില്ല. നമ്മുടെ പൂർവ്വസൂരികളുടെ അനുഗ്രഹവും പിന്തുണയും മുന്നോട്ടുള്ള പ്രയാണത്തിന് സാധാരണ പ്രവർത്തകർക്ക്, എന്നെ പോലുള്ള ചെറിയ എളിയ പ്രവർത്തകന്മാർക്ക് സഹായകരമാവുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ മാറുന്ന സാഹചര്യം അനുസരിച്ച് പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ പരിശ്രമിക്കുമ്പോൾ നാം നമ്മുടെ അടിസ്ഥാന പ്രമാണങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ മുന്നോട്ട് പോകണമെന്ന് കേരളം ആഗ്രഹിക്കുന്നുണ്ട്. വേറിട്ട ഒരു നിലപാടുമായിട്ടാണ് കഴിഞ്ഞ 6 പതിറ്റാണ്ടുകാലം, അല്ലെങ്കിൽ 5 പതിറ്റാണ്ടുകാലം കേരളത്തിൽ ജനസംഘവും ബി ജെ പിയും മുമ്പോട്ട് പോയത്. മൂന്നാമത്തെ ഒരു ശബ്ദമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ നാം അവതരിപ്പിച്ചത്. ആ മൂന്നാം ശബ്ദത്തിന് ഇന്നും കേരളത്തിലെ ജനങ്ങൾ കാതോർക്കുന്നുണ്ട് വർദ്ധിത വീര്യത്തോടുകൂടി. ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇടതു വലതു മുന്നണികളിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. കാരണം വർത്തമാന രാഷ്ട്രീയം നമുക്കെല്ലാം നേരിട്ട് ബോധ്യമുള്ളതാണ്. പിണറായി വിജയൻ സർക്കാർ എല്ലാം ശരിയാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന സർക്കാരാണ്. എന്താണ് ആ സർക്കാർ കഴിഞ്ഞ 4 വർഷമായി കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ കൺമുന്നിലുള്ള അനുഭവമാണ്, ഓരോ പൗരന്റെയും അനുഭവമാണ്. ഒന്നും ശരിയായില്ലെന്ന് മാത്രമല്ല, കേരളം കഴിഞ്ഞ 5 കൊല്ലത്തെ സർക്കാരിനേക്കാൾ മോശം, ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും മോശപ്പെട്ട പ്രതിച്ഛായ ഉണ്ടായിരുന്ന സർക്കാരായിരുന്നു ഉമ്മൻചാണ്ടിയുടെ സർക്കാർ. അതിനെ കടത്തി വെട്ടിക്കളഞ്ഞിരിക്കുകയാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയന്റെ സർക്കാർ എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. അഴിമതി രാജ്യരക്ഷയുടെ കാര്യത്തിൽ പോലും നടത്തുന്നതിൽ അഴിമതി നടത്തുന്നതിന് മടിയില്ലാത്ത സർക്കാരായി പിണറായി വിജയന്റെ സർക്കാർ മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉമ്മൻചാണ്ടി കാലത്തുണ്ടായിരുന്നതുപോലെ തന്നെ ഉപജാപക സംഘങ്ങളുടെയും അഴിമതിക്കാരുടെയും മാഫിയ സംഘങ്ങളുടെയും ഒരു കേന്ദ്രമായിട്ട് മാറിയിരിക്കുക. കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിലയിരുത്തുന്ന ഏതൊരാൾക്കും അറിയാം കേരളം വലിയ പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക രംഗത്ത് കേരളം തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടക്കെണിയുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. തനതായിട്ടുള്ള സാമ്പത്തിക ധനാഗമ മാർഗങ്ങളൊന്നുമില്ലാതെ കേരളം കടം വാങ്ങിയും കേന്ദ്ര പദ്ധതികൾ വകമാറ്റി ചെലവഴിച്ചും അഷ്ടിക്ക് വക കണ്ടെത്തുന്ന, നിത്യനിദാന ചെലവുകൾ ശമ്പളവും പെൻഷനും കൊടുക്കാനും ഇത്തരത്തിലുള്ള പണം ഉപയോഗിക്കേണ്ടി വരുന്ന മറ്റൊരു സംസ്ഥാനവും ഇന്ന് രാജ്യത്തില്ല. തകർന്നിരിക്കുകയാണ് കേരളം. കേന്ദ്ര പദ്ധതികളെല്ലാം ഇവിടെ വകമാറ്റി ചെലവഴിക്കുകയാണ്. പ്രളയത്തിന് പോലും സാധാരണക്കാരന് കൊടുത്ത പണം തെറ്റായ രീതിയിൽ ഉപയോഗിച്ചതിന്റെ ദുഷ്പേര് കേൾക്കേണ്ടി വന്ന മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. തൊഴിലില്ലായ്മ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റ് കേരളമാണ്. ലോക കേരള സഭയും മറ്റും നാം നടത്തുന്നുണ്ടെങ്കിലും അതിനുവേണ്ടി ധൂർത്തടിക്കുന്നുണ്ടെങ്കിലും ഒരു നയ പൈസയുടെ നിക്ഷേപം ഈ സർക്കാരിന്റെ കാലത്ത് കേരളത്തിലേക്ക് വന്നിട്ടില്ല. കേരളത്തിൽ മുതൽ മുടക്കാൻ ആളുകൾ തയ്യാറാവുന്നില്ല. വ്യവസായം തകർന്ന്, കൃഷി തകർന്ന്, സമ്പദ്ഘടന തകർന്ന് കേരളം തകർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കേരളത്തിന്റെ ജനങ്ങളുടെ, പൗരന്മാരുടെ സ്വത്തിനും ജീവനും സുരക്ഷ നൽകുന്ന കാര്യത്തിലും ഈ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. മതമൗലികവാദ ശക്തികളുടെ കളിത്തോഴന്മാരായിട്ട് മാറിയിരിക്കുകയാണ് കേരളത്തിലെ ഈ സർക്കാർ. മതഭീകരവാദികൾ പാർട്ടിക്കകത്തും മുന്നണിക്കകത്തും ഇഷ്ടം പോലെ വിഹരിക്കുന്ന അസാധാരണമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ നാം കാണുന്നത്. CAA വിരുദ്ധ സമരത്തിന്റെ പേരിൽ സമാധാനപരമായി നടക്കുന്ന സമരങ്ങളെല്ലാം മതഭീകരവാദികൾ ഹൈജാക്ക് ചെയ്യുകയാണെന്ന് നിയമസഭയിൽ പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി. ഭീകരശക്തികൾ ഈ നാട്ടിലെ സാധാരണ സമാധാനവാദികളായിട്ടുള്ള ജനങ്ങളുടെ വാതിലിൽ വന്ന് മുട്ടുകയാണ്. കേരളം ഭീകരവാദികളുടെ ഒളിത്താവളമാണ്, പരീക്ഷണശാലയാണ് എന്നുള്ള
ആവർത്തിച്ചുള്ള ബി ജെ പിയുടെയും ജനസംഘത്തിന്റെയും മുന്നറിയിപ്പുകൾ നമ്മുടെ കൺമുമ്പിൽ യാഥാർത്ഥ്യമായി തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭീകരവാദികളുടെ ഒളിത്താവളമായിട്ട് അതിനെ ഗവൺമെന്റും പ്രതിപക്ഷ പാർട്ടികളും എല്ലാം സംരക്ഷിക്കുന്ന ദയനീയമായ ചിത്രം നമ്മുടെ നാട്ടിലുണ്ട്. കേന്ദ്ര സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ പദ്ധതികളെല്ലാം കേരളത്തിൽ മാത്രം അട്ടിമറിക്കപ്പെടുന്നു. കേന്ദ്ര സർക്കാരിന്റെ 60 ജനക്ഷേമ പദ്ധതികൾ പേരുമാറ്റി സംസ്ഥാന പദ്ധതിയെ അവതരിപ്പിച്ച് അതിന് പ്രചാരണം കൊടുക്കുന്ന നിലയാണ് കേരളത്തിലുള്ളത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കാണാത്ത പ്രതിഭാസമാണിത്. സ്വന്തമായ ഒരു പദ്ധതിയും ഇല്ലെന്ന് മാത്രമല്ല, സ്വന്തമായ ഒരു നയ പൈസയുടെ വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗവും ഇല്ലെന്ന് മാത്രമല്ല, കേന്ദ്രം കൊടുക്കുന്ന പണവും പദ്ധതിയും വകമാറ്റി ചെലവഴിച്ചും പേരുമാറ്റിയും സംസ്ഥാനത്തെ ജനങ്ങളെ കബളിപ്പിക്കുന്ന പിണറായി വിജയൻ സർക്കാർ ഇങ്ങനെ എല്ലാ മേഖലയിലും പരാജയപ്പെട്ട ഒരു സർക്കാർ ഇവിടെ നിൽക്കുന്നു. അതിനെതിരായിട്ട് ജനങ്ങളുടെ യഥാർത്ഥത്തിലുള്ള വികാരം പ്രതിഫലിപ്പിക്കാൻ ബാധ്യതയുള്ള കേരളത്തിലെ നിയമസഭയിൽ ഔദ്യോഗിക പ്രതിപക്ഷം എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സാമന്തന്മാരെ പോലെയാണ്. പിണറായി വിജയന്റെ സാമന്ത പ്രതിപക്ഷമായി രമേശ് ചെന്നിത്തലയുടെ പ്രതിപക്ഷം മാറിയിരിക്കുന്നു. ഇവിടെ പോലീസ് സേനയിലെ അഴിമതിയെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടക്കുന്ന സമയമാണ്. സി എൻ രാജയുടെ കണ്ടെത്തൽ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത അത്രയും വലിയ ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഒരു ഡി ജി പിയോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മാത്രം നടത്തിയ അഴിമതിയല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ അഴിമതിയാണ്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട അഭിമാന സ്ഥാപനങ്ങളായിട്ടുള്ള കെൽട്രോൺ പോലുള്ള സ്ഥാപനങ്ങളെ മറയാക്കി പർച്ചേസ് മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് ശതകോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് കേരള പോലീസിൽ ഈ സർക്കാർ നടത്തിയിരിക്കുന്നത്. ആ അഴിമതിക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. എന്താണ് യു ഡി എഫിന്റെ നിലപാട്? ഏതാനും പത്രസമ്മേളനങ്ങൾ ഒഴിച്ചാൽ ഈ വിഷയത്തിൽ യു ഡി എഫിന് ഒരു തരത്തിലുള്ള ജനകീയ ഇടപെടലും നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പോഴാണ് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് വി എസ് ശിവകുമാറിനെതിരായിട്ട്. ഇത് ഈ പ്രശ്നത്തിൽ യു ഡി എഫിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒത്തുതീർപ്പാക്കാനുള്ള പിണറായി വിജയൻ സർക്കാരിന്റെ നീക്കമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. യു ഡി എഫിലെ 10-12 മന്ത്രിമാർക്കെതിരായി നേരത്തെ തന്നെ വിജിലൻസ് അന്വേഷണം കേരളത്തിൽ നടക്കുന്നുണ്ട്. എന്തായി ആ വിജിലൻസ് അന്വേഷണങ്ങളെല്ലാം? എല്ലാം ഒത്തുതീർപ്പായി. കെ ബാബുവിന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും നടത്തിയ റെയ്ഡും ബഹളവും വിജിലൻസ് അന്വേഷണവും ഒക്കെ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നാം കണ്ടതാണ്. ഇപ്പോഴാ അന്വേഷണം എവിടെയെത്തി? കേരളത്തിലെ യു ഡി എഫ് മന്ത്രിമാർക്കെതിരായി നിരവധി കേസുകളിൽ നടന്ന അന്വേഷണം എന്തായി? ഒരന്വേഷണം പോലും കേരളത്തിൽ മുമ്പോട്ട് പോകുന്നില്ല. എല്ലാ അഴിമതി കേസുകളും പരസ്പരം ഒത്തുതീർപ്പാക്കുന്ന അതിദയനീയമായിട്ടുള്ള രാഷ്ട്രീയം, ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും കാണാത്ത ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണ് കേരളത്തിൽ. ഈ വി എസ് ശിവകുമാറിനെതിരെ ശിവകുമാറിനെതിരായിട്ടുള്ള അഴിമതി ആരോപണവും വിജിലൻസിന്റെ അന്വേഷണവും താമസം വിന കെട്ടടങ്ങുമെന്നുള്ള കാര്യത്തിൽ കേരളത്തിന് സംശയമില്ല. സി എൻ രാജയുമായി ബന്ധപ്പെട്ട പോലീസിലെ അഴിമതിക്കെതിരായി യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് കാര്യമായ ഇടപെടലുകൾ ഉണ്ടാവരുത് എന്നുള്ളതിന്റെ പേരിലാണ് ഇപ്പോൾ ഈ അഴിമതി പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു റെയ്ഡും ബഹളവും എല്ലാം കാണിച്ച് ഏതാനും ആഴ്ചകൾ കഴിയുമ്പോൾ ഇതും കെട്ടടങ്ങും. കാലാകാലങ്ങളായി ഇതാണ് നടക്കുന്നത്. മലബാർ സിമെന്റ്സിലെ അഴിമതിയായാലും കേരളത്തെ നടുക്കിയ ബാർക്കോഴയായാലും കേരളത്തിൽ ഒട്ടേറെ ചർച്ച ചെയ്യപ്പെട്ട നിരവധിയായിട്ടുള്ള അഴിമതി കേസുകൾ ഒന്നും തന്നെ ഇതുവരെ അന്വേഷിക്കുകയോ കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കുകയോ ചെയ്ത ഒരു ചരിത്രം പോലും ഏതാനും ദിവസങ്ങൾ ശ്രീ ആർ ബാലകൃഷ്ണപിള്ളയെ ഒരു ചെറിയ കേസിൽ പിടിച്ചകത്തിട്ട് അതും ശ്രീ വി എസ് അച്യുതാനന്ദനെ പോലുള്ള ഒരാൾ അതിന്റെ പിന്നാലെ നടന്നതുകൊണ്ട് മാത്രം എന്നതൊഴിച്ചാൽ ഇന്ത്യയിലെ ഏക സംസ്ഥാനം, അഴിമതിക്കാർ സുരക്ഷിതരായി സംരക്ഷിക്കപ്പെടുന്ന ഏക സംസ്ഥാനം കേരളമാണ്. പരസ്പരം ഒത്തുതീർപ്പാക്കുന്ന അഴിമതി കേസുകൾ ഒത്തുതീർപ്പാക്കി 5 നീ ഭരിച്ചോ, 5 ഞാൻ ഭരിച്ചുകൊള്ളാം, ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയം ഇന്ത്യയിൽ നടക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. സുഹൃത്തുക്കളെ, ജനങ്ങൾക്ക് ഇതിനെല്ലാം എതിരായിട്ട് ശക്തമായിട്ടുള്ള അമർഷം നിലനിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ആ അമർഷം
അവർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു ഫലപ്രദമായിട്ടുള്ള ബദൽ നൽകാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് കേരളത്തിൽ ബി ജെ പിക്ക് സർക്കാർ ഉണ്ടാക്കാൻ കഴിയാത്തത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ഫലപ്രദമായിട്ടുള്ള ബദലാണ് ഞങ്ങളെന്ന് സ്ഥാപിക്കാൻ കഴിയുന്നിടത്തെല്ലാം ജനങ്ങൾ മറ്റൊരോപ്ഷനും എടുക്കില്ല, ഭാരതീയ ജനതാ പാർട്ടിയെ പിന്തുണയ്ക്കും. ശ്രീ ഒ രാജഗോപാൽജി നേമത്ത് ചരിത്രത്തിൽ ആദ്യമായി എം എൽ എ ആയിരിക്കുന്നത്, അവിടെ ഉറപ്പായിട്ടും വിജയിക്കാൻ പോകുന്നത് ഫലപ്രദമായിട്ടുള്ള ഓപ്ഷൻ ശ്രീ ഒ രാജഗോപാലാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ജനങ്ങൾ രണ്ട് മുന്നണികളെയും പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തും തൃശൂരിലും പത്തനംതിട്ടയിലും ആറ്റിങ്ങലിലും എല്ലാം നാം കണ്ടു ഫലപ്രദമായി ഇടപെടാൻ കഴിയും നമുക്ക് എന്ന് വിചാരിക്കുന്നിടത്തെല്ലാം ജനങ്ങൾ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് ബി ജെ പിയെ പിന്തുണയ്ക്കുന്നുണ്ട്. നാം നമ്മുടെ സ്വന്തം ശക്തിയെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കുകയും വിലയിരുത്തുകയും വേണമെന്ന് ഞാൻ എന്റെ സഹപ്രവർത്തകരോട് അഭ്യർത്ഥിക്കുന്നു. ഇത്രയധികം കേരളത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന കേരളത്തിലെ ഇതുപോലെ ചെറുപ്പക്കാരുടെ മനുഷ്യശേഷിയുടെ ഉള്ള ഒരു പാർട്ടിയും കേരളത്തിലില്ല, കോൺഗ്രസിലുമില്ല, സി പി എമ്മിലുമില്ല. ഒരാദർശത്തിന്റെ പേരിൽ സ്വമേധയാ മുന്നോട്ടിറങ്ങി ഒരു ചായ പോലും പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാതെ, ഒരു കാലിച്ചായ പോലും, ഞങ്ങൾ നാടൻ ഭാഷയിൽ പറഞ്ഞു, ഒരു കാലിച്ചായ പോലും പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാതെ സ്വമേധയാ തെരുവിലിറങ്ങി ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ, ഇത്രയധികം ജനങ്ങളുടെ പിന്തുണ, ചെറുപ്പക്കാരുടെ പിന്തുണയുള്ള കേഡർ ബേസ് ഉള്ള ഒരു പാർട്ടിയും ഇന്ന് കേരളത്തിലില്ല. നിങ്ങൾ ചോദിക്കുമായിരിക്കും എൽ ഡി എഫ് അല്ല അധികാരത്തിൽ ഇരിക്കുന്നു, അതെല്ലാം എൽ ഡി എഫിലും യു ഡി എഫിലും എല്ലാം ഒന്നുകിൽ സഹകരണ ബാങ്കിൽ ജോലി കിട്ടും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആനുകൂല്യം കിട്ടും, അല്ലെങ്കിൽ ദിവസക്കൂലി 700-1000 കിട്ടും. നമ്മുടെ പാർട്ടി പ്രവർത്തകർ സ്വന്തം ഒരാദർശത്തിന്റെ പേരിലാണ് ഓരോ തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും എല്ലാം പ്രവർത്തിക്കുന്നത്. ആ സംഘടിത ശക്തിയെ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ ഈ രണ്ട് മുന്നണികൾക്കും എതിരായിട്ടുള്ള ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു ഫലപ്രദമായിട്ടുള്ള മൂന്നാം ബദൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. ജനം അത് ആഗ്രഹിക്കുന്നുണ്ട്. ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോവാൻ നമ്മൾ കുറച്ചുകൂടി, നമ്മുടെ പ്രവർത്തകർ കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള ഒരു പദ്ധതിയാണ് യഥാർത്ഥത്തിൽ മുന്നോട്ട് വെക്കാൻ നമ്മുടെ നേതൃത്വത്തിന് സാധിക്കേണ്ടത്. വലിയ പരിമിതികളുണ്ട് എനിക്കറിയാം. സംസ്ഥാന അധ്യക്ഷ പദവി സി കെ പി എം മൂന്നെട്ടനും എല്ലാം പറഞ്ഞതുപോലെ അത്ര സുഖകരമായിട്ടുള്ള, എല്ലാവരും പ്രശംസിക്കുന്നത് പോലെ, അല്ലെങ്കിൽ സ്നേഹവചനങ്ങൾ ചൊരിയുന്നത് പോലെ കേൾക്കാൻ ഇമ്പമുണ്ടെങ്കിലും കഠിന കണ്ടകാകീർണമായിട്ടുള്ള ഒരു പാതയിലൂടെ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. സുഖകരമായിട്ടുള്ള ഒരു വഴിയിലല്ല, ശ്രമകരമായിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കല്ലും മുള്ളും നിറഞ്ഞ പാത തന്നെയാണ് നമുക്ക് മുന്നിലുള്ളത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയുന്ന പ്രേരണ, ആദർശം, നിലപാടുകൾ, സത്യസന്ധത, നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന വഴി, ഇതെല്ലാം നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജമാണ്. നാം രണ്ട് മുന്നണികളുടെ ഇടയിൽ ആണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെതായിട്ടുള്ള പരിമിതികളുണ്ട്. ബി ജെ പി ഒരു കാരണവശാലും കേരളത്തിൽ വളരാൻ സമ്മതിക്കില്ല എന്ന് വാശി പിടിക്കുന്ന ഒരു വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി, നിങ്ങൾക്കിവിടെ ഇടമില്ല എന്ന് വാശി പിടിക്കുന്ന ധാരാളം സാമൂഹ്യ പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ കക്ഷികളും മാധ്യമങ്ങളും എല്ലാം എനിക്കറിയാം. അവരുടെ എല്ലാം നമുക്ക് തടസ്സമായി നിൽക്കുന്ന ധാരാളം കാര്യങ്ങൾ കേരളത്തിലുണ്ട് എന്ന് എനിക്കറിയാം. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളയാൻ സാധിക്കുന്ന നിലയിലുള്ള നല്ല പ്രചാരണ ശേഷിയുള്ള ധാരാളം തടസ്സങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ തടസ്സങ്ങളെയെല്ലാം ഫലപ്രദമായി നേരിടാൻ ആത്മവിശ്വാസത്തോടുകൂടി ശ്രമിച്ച് മുന്നോട്ട് പോയാൽ നമുക്കതിന് കഴിയും. കേരളത്തിലെ പ്രവർത്തകന്മാരുടെ ഇച്ഛാശക്തിയോടുകൂടിയുള്ള മുന്നോട്ട് പോക്ക് അതിന് നമുക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. രാംപിള്ള സാർ പറഞ്ഞതുപോലെ എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകണം എന്നുള്ളത് ഒരു ഭംഗി വാക്കായിട്ട് പറഞ്ഞതല്ല. പ്രസിഡന്റ് പദവി ഏറ്റെടുത്തത് മുതൽ നമ്മുടെ കൂടെ ഇന്നുള്ള എല്ലാവരും മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന അനേകം പേരെ കൂടി
ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ ബി ജെ പിക്കും ആർ എസ് എസിലും സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലും പിന്തുണയ്ക്കുന്ന ജനങ്ങൾ മാത്രമല്ല, അതിനപ്പുറത്തേക്കുള്ള ഒരു വലിയ ജനപിന്തുണ ആർജിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി നമുക്ക് പ്രവർത്തിക്കാൻ ഇഷ്ടംപോലെ അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വിഭാഗീയതയുടെയും മറ്റും ധാരാളമായിട്ടുള്ള വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങൾ പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ആ നിമിഷം മുതൽക്ക് തന്നെ എഴുതുന്നുണ്ട്. ഞാൻ മാധ്യമ സുഹൃത്തുക്കളോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ബി ജെ പി മുന്നോട്ട് പോവുകയാണ്, ഫലപ്രദമായിട്ടുള്ള ഒരു മൂന്നാം ബദലിനെ കാണാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. യു ഡി എഫും എൽ ഡി എഫും അല്ലാത്ത ഒരു ശബ്ദം, ജനങ്ങളുടെ ശബ്ദം കേരളത്തിൽ മുഴങ്ങിക്കേൾക്കാൻ ജനം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവായി ഞങ്ങളുടെ മുന്നോട്ടുള്ള പാതയിൽ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി തടസ്സം സൃഷ്ടിക്കാൻ ദയവായി പരിശ്രമിക്കരുത് എന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നിങ്ങൾ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ട് ഒരു തരത്തിലുള്ള നിലപാടും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ബദൽ മാർഗങ്ങൾ തേടി ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ഞങ്ങളുടെ ആശയപ്രചരണത്തിന് കൂടുതൽ അവസരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകാനുള്ളത്. എനിക്ക് പാർട്ടി പ്രവർത്തകരോടും അഭ്യർത്ഥിക്കാനുള്ളത്, ജനം ടിവിയും ജന്മഭൂമിയും എല്ലാം നമ്മളെല്ലാവരും ചേർന്ന് വിചാരിച്ചാൽ കേരളത്തെ ഒന്നാമത്തെ മാധ്യമമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ ശബരിമലയുടെ കാലത്ത് നാം കണ്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംഘടിത ശക്തി, നമ്മുടെ പ്രവർത്തകരുടെ ആത്മവിശ്വാസം, നമ്മുടെ പ്രവർത്തകരുടെ ഊർജം, ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭാവാത്മകമായിട്ടുള്ള ഒരു നിലപാടുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നാം അഴിമതിക്കെതിരായി ശക്തമായിട്ടുള്ള ഒരു നിലപാടുമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടല്ലോ, കേരളത്തിലെ സകലമാന കരിങ്കൽ ക്വാറികൾക്കും ഈ സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ, എല്ലാ കരിങ്കൽ ക്വാറികൾക്കും ഈ പശ്ചിമഘട്ടം മുഴുവൻ തുറന്ന് നമ്മുടെ പരിസ്ഥിതിയെ തകർക്കുന്ന, പ്രകൃതിക്ക് ഇത്രയും വിനാശം ഉണ്ടാക്കുന്ന എല്ലാ കരിങ്കൽ ക്വാറികൾക്കും ഈ സർക്കാർ ഇപ്പോ കണ്ണു അടച്ച് അനുമതി കൊടുത്തിരിക്കുക. പച്ചയായിട്ടുള്ള അഴിമതിയാണ് കേരളത്തിൽ നടക്കുന്നത്. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് നാം നടത്തുന്നത്. ഈ മുന്നണി രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് നാം നടത്തുന്നത്. അതുകൊണ്ട് ജനങ്ങളെ മാത്രമാണ് നമുക്ക് ഭയപ്പെടാനുള്ളത്, മറ്റാരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ജനങ്ങളാണ് യജമാനന്മാർ. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ജനങ്ങളാണ് നോക്കുന്നത്. പണ്ടത്തെ പോലെയല്ല, നാം ഒരു കണ്ണാടിക്കൂട്ടിൽ ഇരുന്നു കൊണ്ടാണ് പൊതുപ്രവർത്തനം നടത്തുന്നത്. നാം എന്ത് ചെയ്യുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് പൊതുജനം നോക്കുന്നുണ്ട്. ആ ജനങ്ങളെയാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകർക്ക് ഭയപ്പെടാനുള്ളത്. മറ്റൊരു അധാർമിക ശക്തിയെയും, നമ്മുടെ മുമ്പിൽ തടസ്സങ്ങളായി നിൽക്കുന്ന ഒരു രാക്ഷസീയ ശക്തിയെയും നമുക്ക് ഭയമില്ല. നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അതിന് പ്രേരണ നൽകുന്ന അനേകം മഹാരഥന്മാരുടെ ജീവത്യാഗം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് കൂട്ടത്തിൽ കെ ടി ജയകൃഷ്ണനോടൊപ്പം, അദ്ദേഹത്തോടൊപ്പം മുകുന്ദേട്ടനും ശ്രീകൃഷ്ണദാസിയും സി കെ പിയും ഒക്കെ ഉള്ള കാലത്ത് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരു എളിയ പൊതുപ്രവർത്തകനാണ് ഞാൻ. ആ കെ ടി ജയകൃഷ്ണനെ പോലുള്ള, പന്നിനൂർ ചന്ദ്രേട്ടനെ പോലുള്ള എത്രയോ പരശതം നമ്മുടെ സഹപ്രവർത്തകർ സ്വന്തം ജീവൻ ആ കണ്ണൂരിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മതതീവ്രവാദ ശക്തികളുടെയും ഒക്കെ ആ ബലിത്തിയിൽ ഹോമിക്കപ്പെട്ട ആ ധീരന്മാരുടെ ഓർമ്മകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കാൻ പ്രേരണ നൽകുന്നത്. എത്രയോ പ്രവർത്തകരുടെ ജീവത്യാഗം കൊണ്ടാണ് ഈ പ്രസ്ഥാനം പടുത്തുയർത്തി നാം മുമ്പോട്ട് പോയത് എന്ന് നമുക്ക് മറക്കാനാവില്ല. നമ്മുടെ ഈ അക്രമ രാഷ്ട്രീയത്തിൻ്റെ മറവിൽ കേരളത്തിൽ പോലീസും മറ്റ് ഭരണകൂട ശക്തികളും എടുത്ത നിയമവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ കള്ളക്കേസുകളുടെ ഫലമായിട്ട് നമ്മുടെ സെൻട്രൽ ജയിലിലും പൂജപ്പുരയിലും കണ്ണൂരിലും വിയൂരിലും ഒക്കെ ആയിട്ട് കഴിയുന്ന എത്രയോ പ്രവർത്തകന്മാർ, അവരുടെ കുടുംബം, ജീവിതം, അവരുടെ പിന്നെ പുറം ലോകം കാണാനുള്ള അവരുടെ അവകാശം, അവരുടെ കുറ്റവാളികളായിട്ടല്ല, അവരിൽ പലരും നിരപരാധികൾ, ആർ എസ് എസും ബി ജെ പിയും ആയി എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം നിരപരാധികളായിട്ട് ഇന്നും നമുക്ക് വേണ്ടി ഒരു ജീവിതം മുഴുവൻ ഒഴിഞ്ഞു വെച്ച് ജയിലിൽ കിടക്കുന്ന അനേകം നമ്മുടെ സഹപ്രവർത്തകന്മാരുണ്ട്. അവരുടെ എല്ലാം പ്രതീക്ഷകളുണ്ട്, അവരുടെ എല്ലാം സ്വപ്നങ്ങളുണ്ട്. അത് തല്ലിക്കെടുത്താൻ നമുക്കാവില്ല. അതിന് നമുക്ക് സ്വപ്നങ്ങൾക്ക് ചിറക് പിന്നെ മുളപ്പിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്രവർത്തകർ അതിനു വേണ്ടിയിട്ട് തയ്യാറാവണം എന്ന് മാത്രം എല്ലാ സഹപ്രവർത്തകരോടും വിനയത്തോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താ പറയുക,
ഒരു ഒരു പ്രസിഡന്റ് മുന്നിൽ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ മറ്റൊരു തരത്തിലുള്ള ആശങ്കയ്ക്കും എൻ്റെ മുൻഗാമികളായിട്ടുള്ളവർക്കും ഞങ്ങളെ മുന്നിൽ നിന്ന് നയിക്കാൻ പ്രേരണ നൽകിയിട്ടുള്ളവർക്കും ഞാൻ ഉറപ്പ് നൽകുന്നു, ഇത്രയും കാലം കേട്ടതുപോലെ ഒരു സുരേന്ദ്രൻ പക്ഷം 3 കൊല്ലം കഴിയുമ്പോൾ ഉണ്ടാവില്ല എന്ന് എല്ലാ പ്രവർത്തകർക്കും ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എന്നെ സ്നേഹിക്കുന്ന ഈ പരിപാടിയുമായി സഹകരിക്കുന്ന മുന്നോട്ട് പോകുന്ന എല്ലാ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ആദ്യം ജില്ലാ അധ്യക്ഷന്മാരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കാസർഗോഡ് ജില്ലാ അധ്യക്ഷൻ, എല്ലാവരുടെയും പേര് ഇനി വായിക്കുന്നതല്ല, ആദ്യം ജില്ലാ അധ്യക്ഷന്മാരെ ക്ഷണിക്കുന്നു. കാസർഗോഡ് ജില്ലാ അധ്യക്ഷൻ ശ്രീകാന്ത്, തൃശൂർ ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ്, എറണാകുളം ജില്ലാ അധ്യക്ഷൻ ശ്രീ വി എൻ വിജയൻ, കോട്ടയം ജില്ലാ അധ്യക്ഷൻ ശ്രീ എൻ ഹരി, ഇടുക്കി ജില്ലാ അധ്യക്ഷൻ ശ്രീ കെ എസ് അജി, ആലപ്പുഴ ജില്ലാ അധ്യക്ഷൻ ശ്രീ എം വി ഗോപകുമാർ, പത്തനംതിട്ട ജില്ലാ അധ്യക്ഷൻ ടി അശോക്കുമാർ കോന്നട, കൊല്ലം ജില്ലാ അധ്യക്ഷൻ ബി ബി ഗോപകുമാർ, അതോടൊപ്പം തന്നെ പി എസ് പിയുടെ കെ കെ പൊന്നപ്പൻ അവർകൾ, മറ്റ് സംസ്ഥാന നേതാക്കന്മാർ. ഈ യോഗത്തിന് നന്ദി രേഖപ്പെടുത്താനായി പാർട്ടിയുടെ തിരുവനന്തപുരത്തെ മുതിർന്ന നേതാവും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ സി ശിവൻകുട്ടി അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാ നേതാക്കന്മാർക്കും പാർട്ടി പ്രവർത്തകർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. സ്റ്റേജിൽ തിരക്ക് കൂട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഷോൾ അണിയിച്ചതിന് ശേഷം അതുവഴി ഇറങ്ങിപ്പോണം, തിരിച്ചു വരരുത്. അതുവഴി ഇറങ്ങി പുറത്തേക്ക് വരണം. സ്റ്റേജിൽ തിരക്ക് കൂട്ടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു നേതാക്കന്മാർ. അതിനനുസരിച്ച് അകത്തേക്ക് കയറണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്വീകരിച്ചു കഴിഞ്ഞവർ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചേട്ടനെ കണ്ടില്ല, ഞാൻ ചേട്ടനെ ഫോണേ കണ്ടു, ഞാൻ ഞങ്ങൾ മാറിയിട്ട്